ഒരുപക്ഷെ ജീവിതത്തിൽ ഒരിക്കലും മാത്രം സംഭവിച്ച ഒരു യാത്രയുടെ കഥ മാത്രമല്ല ഇത്. 12 വർഷത്തിൽ ഒരിക്കലും മാത്രം പോകുന്ന നീലക്കുറിഞ്ഞി കാണാൻ ചൊക്രമുടിയിൽ നിന്നും 3 കിലോമീറ്റർ ഏറ്റവും ദുർഘടമായ പാതയിലൂടെ ട്രെക്ക് ചെയ്തു പോയ ഒരു യാത്രയുടെ അനുഭവം കൂടിയാണിത്. യാത്രകൾ കഠിനമാകുമ്പോഴേ അതിൻ്റെ ലക്ഷ്യങ്ങൾക്ക് കുറച്ചുകൂടി പൂർണ്ണത വരികയുള്ളൂ. ഓഗസ്റ്റ് 24 തീയതി 11 മണി മുതൽ നീലക്കുറിഞ്ഞി കാണാൻ നമുക്ക് ചൊക്രമുടിയിലേക്ക് ട്രക്ക് ചെയ്തു പോകാം. കുറേ അധികം ആളുകൾ ഇത് മുഴുവനാക്കാതെ തിരിച്ചു വരുന്ന കൊണ്ടു. എന്നാൽ ഇതിൽ ശ്രദ്ധിക്കേണ്ട കുറേ അധികം കാര്യങ്ങളുണ്ട്. കാരണം ഇത് വെറും ഒരു യാത്രയല്ല. ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു പോയാൽ മാത്രമേ നമുക്ക് ഈ യാത്ര മുഴുവനാക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് അടുത്ത വീഡിയോയിലൂടെ ഉറപ്പായിട്ടും പറഞ്ഞു തരാം. കൂടാതെ എൻ്റെ കുറച്ച് എക്സ്പീരിയൻസും.